നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പ് സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടേറിയ ഒന്നായിരുന്നു. അദ്ദേഹത്തിന് കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിൽ തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, പല മത്സരങ്ങളിലും അദ്ദേഹത്തിന് ബെഞ്ചിൽ ഇരിക്കേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ്. വേൾഡ് കപ്പിൽ നിന്നും പോർച്ചുഗലിൻ്റെ ദേശീയ ടീം പുറത്തായതോടുകൂടി അവരുടെ പരിശീലകനായ ഫെർണാണ്ടോ സാന്റോസിനെ തൻ്റെ സ്ഥാനം നഷ്ടമാവുകയും ചെയ്തിരുന്നു. പുതിയ പരിശീലകനായ റോബർട്ടോ മാർട്ടിനസിന് കീഴിലൊരു പുതിയ തുടക്കത്തിനുള്ള ഒരുക്കത്തിലാണ് നിലവിൽ പോർച്ചുഗലിൻ്റെ ദേശീയ ടീം ഉള്ളത്. യൂറോ യോഗ്യതാ മത്സരത്തിൽ ലിച്ചൻസ്റ്റൈനാണ് ആദ്യ എതിരാളികൾ. പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പരിശീലനങ്ങൾ ഇപ്പോൾ പോർച്ചുഗൽ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തൻ്റെ ദേശീയ ടീമിനോടൊപ്പം പരിശീലനം നടത്തുകയും ചെയ്തിരുന്നു. ഈ പരിശീലനം ചെയ്യുന്നതിൻ്റെ ചിത്രങ്ങൾ അദ്ദേഹം തൻ്റെ ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും ഒക്കെ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. പോർച്ചുഗൽ ദേശീയ ടീമിൽ മടങ്ങിയെത്താനായതിൽ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് താരത്തിൻ്റെ ആ ഒരു ക്യാപ്ഷൻ. അതിങ്ങനെയാണ്: ഒരിക്കൽ കൂടി ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ ആയതിലും ഒരിക്കൽ കൂടി പോർച്ചുഗലിനെ പ്രതിനിധീകരിക്കാൻ ആവുന്നതിലും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഇതാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇപ്പോൾ തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. നിലവിൽ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസറിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയും തൻ്റെ ആ ഒരു മികച്ച പ്രകടനം തുടരാൻ ഈ ഒരു 38-കാരനായ താരത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും റോബർട്ടോ മാർട്ടിനസ് ഈ ഒരു പോർച്ചുഗൽ ദേശീയ ടീമിൻ്റെ സ്റ്റാർട്ടിംഗ് 11-ൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോക്ക് ഇടം നൽകുമോ എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു മേ ഉണ്ടും കാണാം.